റവന്യൂ വകുപ്പിലെ അഴിമതി തടയാനൊരുങ്ങി സമഗ്ര നടപടികളുമായി സർക്കാർ. മന്ത്രി, റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി, ലാൻഡ് റവന്യൂ കമ്മീഷണർ എന്നിവർ എല്ലാ മാസവും 2 റവന്യൂ ഓഫീസുകളിലും കളക്ടർമാർ 5 റവന്യൂ ഓഫീസുകളിലും ഡെപ്യൂട്ടി കളക്ടർ RDO എന്നിവർ 10 റവന്യൂ ഓഫീസുകളിലും പരിശോധിക്കും. പാലക്കാട് പാലക്കായം വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് സുരേഷ് കുമാർ കൈക്കൂലി വാങ്ങി അറസ്റ്റിലായ സംഭവത്തിന് പിന്നാലെയാണ് അഴിമതി അകറ്റാനുള്ള തിരക്കിട്ട ദൗത്യം തുടങ്ങിയിരിക്കുന്നത്. ലാൻഡ് റവന്യൂ കമ്മീഷണറെ ജോയിന്റ് കമ്മീഷണർ അർജുൻ പാട്ടിയാന്റെ നേതൃത്വത്തിൽ റവന്യൂ ഓഫീസുകളിൽ മിന്നൽ പരിശോധനകൾ തുടരും. പരിശോധനാ വിവരങ്ങൾ അതാത് മാസം കേന്ദ്രീകരിച്ച് ശുപാർശ സഹിതം റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി, മന്ത്രി എന്നിവർക്ക് കൈമാറും. ശുപാർശകളിൽ കാലവിളംബമില്ലാതെ നടപടികൾ സ്വീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പരിശോധനാ റിപ്പോർട്ടുകൾ ഓൺലൈനായി സമർപ്പിക്കാൻ പ്രത്യേക പോർട്ടലുകൾ ഈ മാസം ആരംഭിക്കും. പൊതുജനങ്ങൾക്ക് അഴിമതി സംബന്ധിച്ച വിവരങ്ങൾ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ കൈമാറാം. ഇതിനുള്ള പോർട്ടൽ നമ്പർ 10 നിലവിൽ വരും. സുരേഷ് കുമാറിന്റെ അഴിമതിയിൽ സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥരടങ്ങിയ സംഘം വിജിലൻസ് ഓഫീസിലെ രേഖകൾ പരിശോധിച്ചു. ബന്ധപ്പെട്ടവരുടെ മൊഴി രേഖപ്പെടുത്തി. ഇയാൾ മുൻപ് ജോലി ചെയ്തിരുന്ന വിജിലൻസ് ഓഫീസിലും പരിശോധന നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പരിശോധനാ റിപ്പോർട്ടുകൾ കൈക്കൊള്ളേണ്ട അച്ചടക്ക നടപടികൾ ഓരോന്നായി അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. റവന്യൂ ഓഫീസുകളിൽ അഴിമതി അകറ്റാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ കൂടിയ റവന്യൂ സെക്രട്ടേറിയറ്റും ഉദ്യോഗസ്ഥരുടെയും യോഗം അഴിമതി തുടച്ചു നീക്കാൻ സ്ഥിരം സംവിധാനം ഏർപ്പെടുത്താനുമുള്ള തീരുമാനത്തിൽ എത്തുകയായിരുന്നു. സുരേഷ് കുമാറിനെതിരായ കഠിന ശിക്ഷയ്ക്കുള്ള ചാർജ് മെമ്മോ നൽകാനും അന്വേഷണം സമയബന്ധിതമായി പൂർത്തീകരിച്ച് നടപടി സ്വീകരിക്കാനും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. അഴിമതി റിപ്പോർട്ട് ചെയ്യാതിരുന്ന വിജിലൻസ് ഓഫീസർക്കെതിരെയും നടപടിക്ക് നിർദ്ദേശമിട്ടിട്ടുണ്ട്.